ഹലോ കുക്കിംഗ് ഗുരു വെൽക്കം. ഇന്നത്തെ പാചകത്തിന് ആവശ്യമായ സാധനങ്ങൾ: അധികം കറുത്തു പോകാത്ത കൂൺ, ബ്രൗൺ ആകാൻ സാധ്യതയില്ലാത്ത കൂൺ 3 കപ്പ്, അധികം ചീഞ്ഞു പോകാൻ സാധ്യതയില്ലാത്ത തക്കാളി 4 എണ്ണം, പച്ചമുളക് 5 എണ്ണം, സ്ലൈസ് ചെയ്യാൻ കത്തി 1, നല്ല കത്രികകൾ ആവശ്യം പോലെ. ഒരു സെക്കൻഡ്. കുക്കിംഗ് ഷോ അല്ല, സയൻസ് ആണ്. സോറി, കുക്കിംഗ് ഷോ അല്ല, സയൻസ് ഗുരു വെൽക്കം. തെറ്റുപറ്റിയതല്ല, കുക്കിംഗ് ഷോ തന്നെയായി നമുക്കിത് മാറ്റിയെടുക്കാം. സയൻസ് ആണ്. ജനിതക മാറ്റം വരുത്തിയ കൂണാണിത്. ഇത് പെട്ടെന്ന് കറുത്തു പോകില്ല, അല്ലെങ്കിൽ they will not get brown as usual, or they will not get darker. ജനിതക മാറ്റം, ജീൻ എഡിറ്റിംഗ് നടത്തിയ മഷ്റൂമാണിത്, കൂണാണിത്. ജീൻ എഡിറ്റിംഗ് കൊണ്ട് പെട്ടെന്ന് പഴുത്ത് ചീഞ്ഞു പോകാത്ത തക്കാളിയാണിത്. ജീൻ എഡിറ്റിംഗ്, ദാറ്റ് വി ആർ ഗോയിങ് ടു ടോക്ക് അബൌട്ട് ജീൻ എഡിറ്റിംഗ് ടുഡേ. യെസ്, എന്താണ് ജീൻ എഡിറ്റിംഗ്? വളരെ ഫലപ്രദമായ പല മാറ്റങ്ങൾക്കും ജീൻ എഡിറ്റിംഗ് ഇന്ന് സഹായകമാവുകയാണ്. ജീനുകളെ എഡിറ്റ് ചെയ്ത് മാറ്റിയെടുക്കാം എന്നുള്ളതാണ് ഇത്. ജീനുകളെ എന്തിനു നമ്മൾ മാറ്റിയെടുക്കണം? രോഗങ്ങൾക്ക് ചികിത്സയായിട്ട് ജീൻ എഡിറ്റിംഗ് ഇന്ന് ഉപയോഗിക്കുകയാണ്. ജീൻ എഡിറ്റിംഗ് എന്താണ് ഒരു ജീൻ എന്ന് വെച്ചാൽ, നമ്മുടെ ഡി എൻ എയിലുള്ള ഒരു ഭാഗമാണ് ജീനുകൾ. നമ്മുടെ സ്വഭാവത്തെ നിയന്ത്രിക്കുന്ന ജീനുകളാണ്, നമ്മുടെ ഫിസിയോളജി നിയന്ത്രിക്കുന്ന ജീനുകളാണ്, നമ്മുടെ ശരീരത്തിലെ എല്ലാ പ്രവർത്തനങ്ങളും നിയന്ത്രിക്കുന്ന ജീനുകളാണ്. നമ്മുടെ ഡി എൻ എയിലുള്ള ഒരു ഭാഗമാണ് ജീൻ. നമ്മുടെ ഡി എൻ എ എന്ന് വെച്ചാൽ, നമ്മളുടെ ഒരു കോശത്തിൽ നിന്നും ഡി എൻ എ എടുക്കുകയാണെങ്കിൽ ഒരു മൈലോളം നീളമുള്ള ഒരു തന്തുവാണ്, ഒരു ചരടാണ് ഡി എൻ എ. അത് 30 ബില്യൺ ചെറിയ ചെറിയ മുത്തുകൾ കോർത്തതാണ് ഡി എൻ എ എന്ന് സങ്കല്പിക്കുക. അങ്ങനെ 30 ബില്യൺ മുത്തുകളുണ്ടെങ്കിൽ അതിലൊരായിരം മുത്തുകളുടെ ഒരു ഭാഗമാണ് ഒരു ജീൻ, 600 മുത്തുകളുടെ ഒരു ഭാഗം വേറൊരു ജീൻ ആയിരിക്കും. അപ്പോൾ ജീൻ ഇങ്ങനെ ഡി എൻ എയിൽ കൊരുത്തു വെച്ചിരിക്കുകയാണ്. അതാണ് ജീൻ. അത് നമ്മുടെ സ്വഭാവത്തെയും എല്ലാത്തിനെയും നിയന്ത്രിക്കുകയാണ്, പ്രവർത്തനങ്ങളെ, എല്ലാ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുകയാണ് ജീൻ. എന്താണ് ജീൻ എഡിറ്റിംഗ്? ആ ജീനുകളെ നമ്മൾക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. അറുത്ത് മുറിച്ച് മാറ്റുക, പുതിയ ജീൻ അവിടെ പ്രവേശിപ്പിക്കുക, ഇത് സാധ്യമാണ്. ഏറ്റവും മോഡേൺ ടെക്നോളജിയാണ് ജീൻ എഡിറ്റിംഗ്. വളരെ ഉപകാരപ്രദമാണ്. ഇതിലെ ബ്രൗൺ ആകാതിരിക്കുന്ന, ഇത് ഡാർക്കൻ ചെയ്യാതിരിക്കാനുള്ള ജീൻ എഡിറ്റ് ചെയ്ത് മാറ്റപ്പെട്ടിരിക്കുകയാണ്. ഈ തക്കാളി ചീഞ്ഞു പോകാതിരിക്കാൻ അങ്ങനെ ചില ജീനുകളെ എഡിറ്റ് ചെയ്ത് മാറ്റിയിരിക്കുകയാണ്. ചില ജീനുകളെ സ്ലൈസ് ചെയ്ത് മാറ്റിയിരിക്കുകയാണ്. അതുപോലെ നേരത്തെ പച്ചമുളക് കാണിച്ചു, ഇപ്പോൾ പുതിയ ടൊമാറ്റോ മാർക്കറ്റിൽ വരാൻ പോവുകയാണ്. എന്ന് വെച്ചാൽ പച്ചമുളകും തക്കാളിയും ഒരേ കുടുംബത്തിൽപ്പെട്ടവരാണ്, ഒരേ തായ്വഴിയാണ് ഇവർക്ക് രണ്ടുപേർക്കും. എരിവിൻ്റെ ജീൻ ഇപ്പോഴും തക്കാളിയിലുണ്ട്, ഉറങ്ങിക്കിടക്കുകയാണ് എരിവിൻ്റെ ജീൻ. ആ ജീനിനെ ഉണർത്തിയെടുക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ജീനിനെ ഉണർത്തിയെടുത്താൽ എരിവുള്ള തക്കാളി കിട്ടും, വേറെ മുളക് ചേർക്കേണ്ട. പല എരിവുകൾ ഉള്ള തക്കാളി ഇപ്പോൾ പരീക്ഷണശാലയിൽ നിർമ്മിച്ചു വരികയാണ്. ജീൻ എഡിറ്റിംഗ്. അപ്പോൾ ജീൻ ഇങ്ങനെ ഡി എൻ എയിലുള്ള ഭാഗമാണ്. എഡിറ്റിംഗ് എന്ന് വെച്ചാൽ അത് മുറിച്ചെടുക്കുക എന്ന് വെച്ചാൽ, ആ മുറിച്ചെടുക്കുന്ന ആ പ്രക്രിയയാണ് ഇതിലേറ്റവും പ്രധാനം. അത് എവിടെ നിന്ന് വന്നു? അത് ബാക്ടീരിയയുടെ ചില ട്രിക്കുകളിൽ നിന്ന് നമുക്ക് കിട്ടിയതാണ്. ബാക്ടീരിയ എന്താണത് ചെയ്യുന്നതെന്ന് വെച്ചാൽ, വൈറസുകൾ വളരെ ചെറിയ അണുബാധ ഉണ്ടാക്കുന്നതാണ്. വൈറസസ് നമുക്ക് ഫ്ലൂ ഉണ്ടാകുന്ന പോലെ, വൈറസുകൾ ബാക്ടീരിയക്കകത്ത് കയറുമ്പോൾ ആ ബാക്ടീരിയം എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, ആ വൈറസിൻ്റെ ഒരു ഭാഗം, ഒരു ചെറിയ പീസ് ഡി എൻ എ എടുത്ത് മുറിച്ച് സ്വന്തം ഡി എൻ എയിൽ കോർത്ത് വയ്ക്കും. എന്തിന്? ഒരു ഓർമ്മയിരിക്കാൻ വേണ്ടി. പിന്നെ അതേ വൈറസ് ബാക്ടീരിയയിൽ കയറുമ്പോൾ ഈ ഡി എൻ എ ആയിട്ട് താരതമ്യപ്പെടും. എന്നിട്ട് അതേ വൈറസാണെങ്കിൽ ആ വൈറസിൻ്റെ ആ ഡി എൻ എ പോയി കട്ട് ചെയ്യാൻ, പോയി മുറിച്ച് മാറ്റാനുള്ള കഴിവുണ്ട് ആ ബാക്ടീരിയയ്ക്ക്. അങ്ങനെ ഒരു ഓർമ്മ വയ്ക്കുകയാണ് ബാക്ടീരിയ. അതിന് വളരെ കൃത്യമായിട്ട് ആ ഡി എൻ എ ഒരു പീസ് മുറിച്ച് മാറ്റാനുള്ള കഴിവുണ്ട്. ആ ട്രിക്കാണ് നമ്മൾ നേറ്റെടുത്തിരിക്കുന്നത്, നമ്മുടെ കോശങ്ങളിലേക്ക് നമ്മൾ ഏറ്റെടുത്തിരിക്കുന്ന ആ ട്രിക്കാണ് ജീൻ എഡിറ്റിംഗ്. വളരെ
ഫലപ്രദമായ ഒരു ടെക്നിക്കാണിത്. കാരണം ഇന്ന് ക്യാൻസറിനുള്ള ഏറ്റവും ഉപയോഗപ്പെടുന്ന ഏറ്റവും മേന്മയേറിയ ഒരു ടെക്നിക്കാണ് ഇമ്മ്യൂണോതെറാപ്പി. ഇമ്മ്യൂണോതെറാപ്പി എന്ന് വെച്ചാൽ നമ്മളുടെ തന്നെ കോശങ്ങളെ പ്രാപ്തമാക്കുകയാണ് ക്യാൻസർ കോശങ്ങളെ നേരിടാൻ. എന്ന് വെച്ചാൽ പ്രതിരോധ കോശങ്ങളെ നമ്മളുടെ രക്തത്തിൽ നിന്നും വേർതിരിച്ച് എടുക്കുക, എന്നിട്ട് ജീൻ എഡിറ്റിംഗ് വഴി അവയെ മാറ്റിയെടുക്കുക. അവയെ എങ്ങനെ മാറ്റിയെടുക്കും? നമ്മുടെ ക്യാൻസർ കോശങ്ങളെ പ്രത്യേകം തിരഞ്ഞു പിടിച്ച് കൊല്ലാൻ വേണ്ടി. അവ മറ്റു കോശങ്ങളെ ഒന്നും ചെയ്യുകയില്ല, നമ്മുടെ ക്യാൻസർ കോശങ്ങളെ പ്രത്യേകം തിരഞ്ഞു പിടിച്ച് കൊന്നുകളയും. ഇന്നത്തെ പരിഷ്കൃത രാജ്യങ്ങളിൽ ഇപ്പോൾ തന്നെ ക്ലിനിക്കിൽ ഉപയോഗിക്കുന്ന ഒരു ടെക്നിക്കാണ് ഇമ്മ്യൂണോതെറാപ്പി. ഇന്ത്യയിൽ ഇതുവരെ അത് എത്തിയിട്ടില്ല. വളരെ കൃത്യമായിട്ട് ക്യാൻസർ കോശങ്ങളെ മാത്രം കൊല്ലാനുള്ള കഴിവ് ഈ ജീൻ എഡിറ്റിംഗ് വഴി നിർമ്മിച്ചെടുക്കുകയാണ്. മാത്രമല്ല, ജനിതക രോഗങ്ങൾക്ക്, സിസ്റ്റിക് ഫൈബ്രോസിസ്, സിക്കിൾ സെൽ അനീമിയ, തലാസീമിയ ഇങ്ങനത്തെ ജനിതക രോഗങ്ങൾക്ക് ഒരു പ്രതിവിധിയായി ഇപ്പം ജീൻ എഡിറ്റിംഗ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ജീൻ എഡിറ്റിംഗ് വഴി ആ കോശങ്ങൾ പുറത്തെടുത്ത് മാറ്റിയെടുത്തിട്ട് തിരിച്ച് ആ അവയവത്തിൽ തട്ടിപ്പത്തി വെച്ചാൽ ചിലപ്പോൾ ആ രോഗം നിങ്ങൾക്ക് മാറിക്കിട്ടുക, ആ ജനിതക രോഗം ചിലപ്പോൾ നിങ്ങൾക്ക് മാറിക്കിട്ടിയേക്കാൻ സാധ്യതയുണ്ട് ജീൻ എഡിറ്റിംഗ്. പക്ഷേ എന്താണ് നമ്മളിപ്പോൾ ജീൻ എഡിറ്റിങ്ങിനെ കുറിച്ച് സംസാരിക്കുന്നത്? വൈ ആർ വി ടോക്കിംഗ് അബൌട്ട് ജീൻ എഡിറ്റിംഗ്? വാട്ട് ഈസ് ദ റെലവൻസ് ഓഫ് ജീൻ എഡിറ്റിംഗ് റൈറ്റ് നൗ? അതെ, വളരെ ഉപയോഗപ്രദമാണ് അത്. ഇപ്പോൾ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ ക്യാൻസറിനുള്ള ഏറ്റവും ഫലപ്രദമായ ചികിത്സാവിധിയാണ് ജീൻ എഡിറ്റിംഗ്. പക്ഷേ സംഗതി അവിടെ നിൽക്കുന്നില്ല. ശാസ്ത്രലോകം ഞെട്ടലോടെയാണ് ഇക്കാര്യം കേട്ടത്. ശാസ്ത്രലോകം മാത്രമല്ല, ലോകം മുഴുവനും. ജീൻ എഡിറ്റഡ് ബേബീസ്, ചൈനയിൽ ഒരു ശാസ്ത്രജ്ഞൻ ഭ്രൂണാവസ്ഥയിൽ ജീൻ എഡിറ്റിംഗ് നടത്തി കുഞ്ഞുങ്ങൾ പുറത്തു വന്നിരിക്കുന്നു, കുഞ്ഞുങ്ങൾ പിറവിയെടുത്തിരിക്കുന്നു. വെൽക്കം ടു എ ന്യൂ ഏജ് ഓഫ് ഹ്യൂമാനിറ്റി, മനുഷ്യകുല ഒരു പുതിയ യുഗപ്പിറവിയിലേക്ക്. യുഗങ്ങൾ അല്ല പറഞ്ഞത്, ജീൻ എഡിറ്റ് ചെയ്ത കുഞ്ഞുങ്ങളാണ് പിറന്നത്. യുഗപ്പിറവി മാത്രമല്ല, ജീൻ എഡിറ്റ് ചെയ്ത കുഞ്ഞുങ്ങൾ പിറന്നിരിക്കുന്നു ചൈനയിൽ. രണ്ട് ഇരട്ട കുഞ്ഞുങ്ങളാണ്. ആദ്യ കേൾവിയിൽ വളരെ രസകരമായി തോന്നും. കാരണം എയ്ഡ്സ് പിടിക്കാത്ത കുഞ്ഞുങ്ങളാണ് ഇവർക്ക്. ഇവർക്ക് എയ്ഡ്സ് രോഗം ബാധിക്കുകയില്ല. വളരെ രസകരമായാണ് എന്ന് നമുക്ക് തോന്നും, വളരെ ഫലപ്രദമാണ് എന്ന് തോന്നും. കാരണം ഈ ജീൻ എഡിറ്റിംഗ് വഴി എയ്ഡ്സ് ഇല്ലാതെയാക്കാൻ നമുക്ക് പറ്റുമെങ്കിൽ വളരെ നല്ലതാണ്. പക്ഷേ അതല്ല പ്രശ്നം. മനുഷ്യ ഭ്രൂണത്തിൽ മാറ്റങ്ങൾ വരുത്താൻ ഒരു രാജ്യത്തിലെ ശാസ്ത്രജ്ഞന്മാർക്കും അനുമതിയില്ല ഇതുവരെ. കാരണം അത് അപകടമാണ്. മനുഷ്യൻ്റെ ജീൻ ഭ്രൂണാവസ്ഥയിൽ മാറ്റിയെടുക്കുക എന്നുള്ളത് അപകടകരമാണ്. ഇവിടെ എയ്ഡ്സിൻ്റെ ജീൻ മാറ്റിയെടുത്തിരിക്കുന്നത്, എയ്ഡ്സിൻ്റെ ജീനിൽ മാറ്റിയെടുത്തിരിക്കുന്നത് എയ്ഡ്സ് അണുക്കൾ, വൈറസാണ്. എയ്ഡ്സ് അണുക്കൾ വന്ന് നമ്മുടെ കോശത്തിന് ഉപരിതലത്തിൽ വന്നിരിക്കുകയാണ്. നമ്മൾ പ്രത്യേക കസേരകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എയ്ഡ്സ് വൈറസിനല്ല, ചില പ്രത്യേക തന്മാത്രകൾക്ക് വേണ്ടി നമ്മുടെ കോശത്തിന് നമ്മൾ ചില കസേരകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവിടെ വന്ന് ആരോടും ചോദിക്കാതെ വന്നിരിക്കുകയാണ് എയ്ഡ്സ് വൈറസ്. ഈ ചൈനയിലെ ശാസ്ത്രജ്ഞൻ എന്താ ചെയ്തെന്ന് വെച്ചാൽ, ഭ്രൂണാവസ്ഥയിൽ ആ കസേരകളെല്ലാം മാറ്റിക്കളഞ്ഞു. ആ കസേരകൾ നിർമ്മിക്കുന്ന ജീനുകളെ എഡിറ്റ് ചെയ്ത് മാറ്റിക്കളഞ്ഞു. നേരത്തെ പറഞ്ഞ ജീൻ എഡിറ്റിംഗ് ടെക്നോളജി കൊണ്ട് ആ കസേരകളെ ഉണ്ടാക്കുന്ന ജീനുകളെ മാറ്റിക്കളഞ്ഞു. അപ്പോൾ എയ്ഡ്സ് വൈറസ് വന്ന് കോശങ്ങൾ പറ്റിപ്പിടിക്കുകയില്ല. അപ്പോൾ എയ്ഡ്സ് ബാധിക്കാത്ത കുഞ്ഞുങ്ങൾ പിറന്നിരിക്കുന്നു. ന്യൂ ഏജ് ഓഫ് ഹ്യൂമാനിറ്റി അപകടമാണിത്, അപകടമാണ്. കാരണം ഭ്രൂണാവസ്ഥയിൽ ഇത്തരം മാറ്റങ്ങൾ മനുഷ്യൻ ഇഷ്ടം പോലെ ചെയ്തു തുടങ്ങിയാൽ എന്ത് ചെയ്യും? ഒരു സ്വേച്ഛാധിപതി സ്വന്തം രാജ്യത്ത് അക്രമോത്സുകമായ അല്ലെങ്കിൽ അക്രമാസക്തിയുള്ള ആൾക്കാരെ നിർമ്മിച്ചു വിട്ടാൽ എന്ത് ചെയ്യും? പ്രത്യേക സ്വഭാവത്തിലുള്ള ആൾക്കാരെ ഒരു രാജ്യം നിർമ്മിച്ചു വിടുകയാണെങ്കിൽ എന്ത് ചെയ്യും? പണ്ടത്തെ ഒരു ഹോളിവുഡ് സിനിമയുണ്ട്, ബോയ്സ് ഫ്രം ബ്രസീൽ എന്ന് വെച്ചാൽ 10-20 കൊല്ലം മുമ്പ് ഇറങ്ങിയ സിനിമയാണ്. അതിൽ ഹിറ്റ്ലർ ബ്രസീലിലെ ഒരു സ്ത്രീയെ വാടകയ്ക്കെടുത്തിട്ട് ഹിറ്റ്ലറെ പോലെയുള്ള ക്ലോണുകളെ നിർമ്മിച്ചെടുക്കുന്നു. 6 കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്നു അവർ, 6 ആൺകുഞ്ഞുങ്ങളെ, എല്ലാം ഹിറ്റ്ലറുടെ ക്ലോണുകൾ നിർമ്മിച്ചെടുത്തിരിക്കുന്നു. അങ്ങനെ ഹിറ്റ്ലറുടെ ക്ലോണുകൾ
ആറ് ആൺകുട്ടികൾ ലോകത്ത് പലയിടത്തും സഞ്ചരിക്കുന്നു എന്നതാണ് സിനിമയുടെ കഥ. അത് ഹോളിവുഡിൻ്റെ ഭാവനയാണ്. പക്ഷേ ജീൻ എഡിറ്റിംഗ് വഴി ഇതുപോലത്തെ ഭീകരമായ സംഭവങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. മനുഷ്യർ അവർക്ക് ആവശ്യാനുസരണം സ്വഭാവങ്ങൾ മാറ്റിയ ആൾക്കാരെ ലോകത്തേക്ക് ഇറക്കിവിടാൻ സാധ്യതയുണ്ട്. അത് അപകടകരമാണ്. ഈ ചൈനയിൽ ഈ പരീക്ഷണം വിജയിപ്പിച്ച ശാസ്ത്രജ്ഞൻ്റെ ജോലി നഷ്ടമായിരിക്കുകയാണ് കാരണം. ഇതിന് അനുമതിയില്ലാതെയാണ് അയാൾ ഇത് ചെയ്തത്. ജീൻ എഡിറ്റിംഗ് വളരെ പ്രോമിസിംഗ് ആണ്. ഇറ്റ്സ് എ വെരി പ്രോമിസിംഗ് ന്യൂ ടെക്നോളജി, ബട്ട് ഇറ്റ് ഡസൻ്റ് എൻഡ് ദെയർ. ഇറ്റ്സ് വെരി ഡേഞ്ചറസ്. ഇത്തരം കേസുകളിൽ നിരുപദ്രവമാണ്. കാരണം നമ്മൾക്ക് കറുത്തു പോകാത്ത അല്ലെങ്കിൽ ബ്രൗൺ ആയി പോകാത്ത കോണുകൾ നമുക്ക് ലഭ്യമാകും. ഇമ്മ്യൂണോ തെറാപ്പി ക്യാൻസറിനെതിരെ നമ്മൾക്ക് ഉപയോഗിക്കാം ജീൻ എഡിറ്റിംഗ്. പക്ഷേ അത് അപകടങ്ങൾ വിളിച്ചു വരുത്താനും സാധ്യത ഉളവാക്കുന്നതാണ്. വളരെ മോഡേൺ റീസെൻ്റ് ടെക്നിക്കാണ് ജീൻ എഡിറ്റിംഗ്. പക്ഷേ പ്രശ്നങ്ങളുണ്ട് അതിൻ്റെ പുറകിൽ. പിന്നെ കാണാം. സയൻസ് ഗുരു.